കുരുതി എന്ന സിനിമ ഇന്നത്തെ സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ടതു തന്നെയാണ്. ആ വിഷയം സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ? സിനിമ കാണാത്തവരാണെങ്കിൽ സിനിമ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക, നിറയെ സ്പോയിലേഴ്സ് ഉണ്ടാകും. ഇനി വീഡിയോയിലേക്ക് കടക്കാം. റോഷൻ മാത്യുവിൻ്റെ ഇബ്രു എന്ന കഥാപാത്രവും മകളും തമ്മിലുള്ള സംഭാഷണത്തോടെയാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. ആടിനെ കൊല്ലുന്നത് എതിർത്ത മകളോട് ദൈവത്തിന് നേർന്നത് ചെയ്യാതിരുന്നാൽ ശിക്ഷ കിട്ടുമെന്ന് പറയുന്ന വിശ്വാസിയായ ബാപ്പ. അത്തരത്തിൽ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കൊലകളെക്കുറിച്ചാണ് മനു വാര്യർ സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ കുരുതി പറയുന്നത്. വളരെ കുറച്ച് കഥാപാത്രങ്ങളിലൂടെ മതം എങ്ങനെ വ്യക്തികളെ സ്വാധീനിക്കുന്നു എന്ന് കാണിച്ചു തരുന്നു ഈ സിനിമ. മുസ്ലിം ഹിന്ദു വിഭാഗങ്ങളെയാണ് ഈ സിനിമയിൽ പ്രതിപാദിക്കുന്നത്. പ്രകൃതി ദുരന്തത്തിൽ മകൾ നഷ്ടപ്പെട്ട ഇബ്രു തൻ്റെ മകൾ സ്വർഗത്തിലാണെന്ന് വിശ്വസിക്കുന്നു. അവിടെ തനിക്കും എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന തികഞ്ഞ വിശ്വാസി. ഇബ്രുവിൻ്റെ വാപ്പ മൂസ മതത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കാത്ത, മരിച്ചാൽ ചീഞ്ഞു നാറുന്നതിനപ്പുറം ഒന്നുമില്ലെന്ന് വിശ്വസിക്കുന്ന മനുഷ്യൻ. എന്നാൽ ഇബ്രുവിൻ്റെ അനുജൻ റസൂൽ തൻ്റെ വിഭാഗത്തെ അടിച്ചമർത്തപ്പെടുന്നുവെന്ന് വിശ്വസിക്കുന്ന, വികലമായ ചിന്തയുമായി നടക്കുന്ന, മതവെറിയുടെ പാതയിലേക്ക് പോകുന്നവൻ. വിഷ്ണുവിൻ്റെ കഥാപാത്രം റസൂലിനോട് ചേർത്ത് വെക്കാവുന്നത് തന്നെ, മതവെറിയാൽ കൊലപാതകത്തിലെത്തിച്ചേർന്നവൻ. വിശ്വാസങ്ങൾ കുറച്ചയഞ്ഞതാണെങ്കിലും ഞങ്ങളെന്ന ചിന്ത ശക്തമായി തന്നെ ഉള്ളിലുള്ള ആളാണ് സുമ. പ്രേമനെന്ന കഥാപാത്രം ജീവിത ദുഃഖത്തിൽ അകപ്പെട്ട മനുഷ്യൻ, മതത്തിന് വലിയ പ്രാധാന്യമില്ലെന്ന് വ്യക്തം. ലായിക്കുന്ന പൃഥ്വിരാജിൻ്റെ കഥാപാത്രം മതഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ച് നയത്തിൽ സാധാരണക്കാരെ തൻ്റെ പരിധിയിലാക്കാനും ദൈവത്തിന് വേണ്ടി കൊല ചെയ്യാനും നടക്കുന്നവൻ. മുരളീഗോപിയുടെ എസ് ഐ സത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പ്രതീകമായാണ് ഇതിൽ കാണുന്നത്. അതിൽ അയാളിലെ വ്യക്തി ഉറച്ചു നിൽക്കുന്നുമുണ്ട്. ഇനി കഥയിലേക്ക് വന്നാൽ, പ്രകൃതി ദുരന്തത്തിൻ്റെ ദുരിതം പേറുന്ന അന്യോന്യം താങ്ങും തണലുമായി നിൽക്കുന്ന സാധാരണക്കാരുള്ള ഒരു മലയോര പ്രദേശം. അവിടെ എവിടെയോ ഒരു അമ്പലം അശുദ്ധമാക്കപ്പെടുന്നു. അതിൻ്റെ പേരിലുണ്ടായ ഹർത്താലിനിടെ വിഷ്ണു എന്ന യുവാവിനെ, ഒരു വൃദ്ധനെ കൊലപ്പെടുത്തേണ്ടി വരുന്നു. അബദ്ധത്തിലെന്ന് പറയപ്പെടുന്നു. ഒളിവിൽ പോകുന്ന വിഷ്ണുവിനെ കണ്ടെത്തുന്ന സത്യനും സംഘവും തിരികെ പോകുന്ന വഴിയെ ലായിക്കും സംഘവും ആക്രമിക്കുന്നു. സത്യം പ്രതിയെയും കൊണ്ട് രക്ഷപ്പെട്ട് ഓടി ചെന്നെത്തുന്നത് ഇബ്രുവിൻ്റെ വീട്ടിൽ. അവിടേക്ക് കരീമും ലായിക്കും കടന്നു വരുന്നു. അതിനുശേഷം ആ രാത്രിയിൽ നടക്കുന്ന ജീവൻമരണ പോരാട്ടമാണ് ഇനി അങ്ങോട്ട് സിനിമയിൽ. തൊട്ടാൽ പൊള്ളുന്ന വിഷയത്തിലെ സത്യം ചോർന്നു പോകാതിരിക്കാൻ തിരക്കഥാകൃത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് അഭിനന്ദൻ രാമാനുജത്തിൻ്റെ ഛായാഗ്രഹണം തന്നെ. രാത്രി ദൃശ്യങ്ങളെല്ലാം അതിമനോഹരം. പൃഥ്വിരാജ്, മാമുക്കോയ, റോഷൻ മാത്യു, മുരളി ഗോപി, സാഗർ, നെസ്ലൻ, ഷൈൻ ടോം ചാക്കോ എല്ലാവരും അനായാസമായി റോളുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കുരുതിയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.